പത്തനംതിട്ട വള്ളിക്കോട്ട് മൂടിയില്ലാത്ത ഓടയിൽ വീണ ബൈക്ക് യാത്രക്കാരൻ പരിക്കേറ്റതിൽ പ്രതിഷേധിച്ച് നാട്ടുകാർ ചന്ദനപ്പള്ളി കോന്നി റോഡ് ഉപരോധിക്കുകയാണ്. ഇന്നലെയാണ് ബൈക്ക് യാത്രികൻ ഓടയിലേക്ക് വീണ് തലയിൽ കമ്പി തുളച്ചു കയറിയത്. ജില്ലാ കളക്ടർ എത്താതെ സമരം അവസാനിപ്പിക്കില്ലെന്ന നിലപാടിലാണ് നാട്ടുകാർ. വിവാഹ നിശ്ചയത്തിന്റെ തലേ ദിവസമാണ് യുവാവ് അപകടത്തിൽപ്പെട്ടത്. വള്ളിക്കോട് സ്വദേശി 34 വയസ്സുള്ള യദുകൃഷ്ണനാണ് അപകടത്തിൽപ്പെട്ടത്. കൂട്ടുകെട്ട ഭാഗ്യ റോഡിന്റെ വശങ്ങളിലെ ഓട മൂടിയിരുന്നില്ല. ബൈക്കിന്റെ നിയന്ത്രണം തെറ്റി ഓടയിലേക്ക് വീഴുകയായിരുന്നു. തെറിച്ചു വീണ യദുകൃഷ്ണന്റെ തലയിലൂടെ സ്ലാബിന്റെ വശത്തെ കമ്പി തുളച്ചു കയറി. തലയിൽ കമ്പി തുളച്ചു കയറിയത് കാരണം രക്ഷാപ്രവർത്തനവും വൈകി. ബൈക്കിലുണ്ടായിരുന്ന 4 വയസ്സുകാരനായ കുട്ടി അത്ഭുതകരമായി രക്ഷപ്പെട്ടു. വിദേശത്ത് ജോലി ചെയ്യുന്ന യദുകൃഷ്ണന്റെ വിവാഹ നിശ്ചയം നാളെ നടക്കേണ്ടതായിരുന്നു. അപകടകരമായ സാഹചര്യം ചൂണ്ടിക്കാട്ടിയിട്ടും കരാറുകാരൻ പരിഗണിച്ചില്ലെന്നും പരിഹസിച്ചെന്നും നാട്ടുകാർ പറയുന്നു. ഇപ്പൊ ഞങ്ങൾ നല്ല ട്രീറ്റ്മെന്റ് ആണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതിന്റെ തുടർന്നുള്ള ചികിത്സയ്ക്ക് വേണ്ടുന്ന പൈസ ഗവൺമെന്റ് തരണം. അത് ഇവിടുത്തെ കോൺട്രാക്ടർ തരുമോ സർക്കാർ തരുമോ അത് ഞങ്ങൾക്ക് ബാധകമല്ല. ഞങ്ങൾക്ക് രേഖാമൂലം എഴുതി എഗ്രിമെന്റിനകത്ത് സൈൻ ഇട്ട് തരണം. ഒന്നും ജില്ലാ കളക്ടർ തന്നെ നേരിട്ട് വരണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം. ഈ റോഡിൽ ഇനി ഇതുപോലെ ഒരു യദുകൃഷ്ണനോ ഇതുപോലെ ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരുത്തനോ ഇവിടെ മറിഞ്ഞു വീഴാൻ പറ്റത്തില്ല. കാരണം 3 ദിവസമായിട്ട് ഐസിയുന്റെ മുമ്പിൽ നിൽക്കുന്ന ഞങ്ങൾക്കറിയാം ഞങ്ങളുടെ ബുദ്ധിമുട്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇത് അനുവദിക്കാൻ ഒരു കാരണവശാലും പറ്റത്തില്ല. യദുകൃഷ്ണന്റെ നില ഗുരുതരമാണ്. പലതവണ പരാതിപ്പെട്ടിട്ടും റോഡിലെ അപകടാവസ്ഥയിൽ പൊതുമരാമത്ത് വകുപ്പിന്റെ ഇടപെടൽ ഉണ്ടായില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി. റാന്നിയിലെ സ്വകാര്യ കമ്പനിയാണ് റോഡിന്റെ പണി ഏറ്റെടുത്തിരിക്കുന്നത്. മനോരമ ന്യൂസ് പത്തനംതിട്ട.